Guys, welcome back to another video. അപ്പോൾ guys ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കണം. Guys നമ്മുടെ ഒരു അടിപൊളി അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ഗെയിമിംഗ് PC ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് ആണ്. നമ്മുടെ ചാനലിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു അൺബോക്സിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഒരു നല്ലൊരു ബിഗ് ബഡ്ജറ്റ് എന്നല്ല, എന്നെ സംബന്ധിച്ച് ഒരു ബിഗ് ബഡ്ജറ്റ് ആട്ടോ. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ ഞാനിപ്പോൾ ഒരു അൺബോക്സിംഗ് ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ guys നമുക്ക് സമയം കളയണം, നിങ്ങളെ വെറുപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ കളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഗൈസ് അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ് നമ്മുടെ ഫസ്റ്റത്തെ അൺബോക്സിംഗ് ചെയ്യാൻ പോകണം നമ്മുടെ മോണിറ്റർ ആണ് ഫസ്റ്റ് തന്നെ. ഗൈസ് നമ്മുടെ മോണിറ്റർ എന്ന് പറയുന്നത് ഡെല്ലിന്റെ മോണിറ്റർ ആണ്. ഒരു ഏകദേശം 24 ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു മോണിറ്റർ വരുന്നത്. 24 ഇഞ്ച് HD ഡിസ്പ്ലേ വന്നേക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാനം വാങ്ങിച്ചാൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ജീക്ക് ബോക്സിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏകദേശം പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇതെന്നാലും ഒന്ന് കട്ട് ചെയ്തേക്കാം. അപ്പൊ നമ്മത് തുറക്കാൻ പോയേക്കാം. അപ്പൊ നമ്മളിവിടെ കുറെ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. പിന്നെ സീനാണ് നമ്മുടെ രണ്ടാമത്തെ അൺബോക്സിംഗ് ആണ്. നാലാമത്തെ അൺബോക്സിംഗ് ആണ്. അപ്പൊ കുറച്ച് ഇത്ര നാള് ചെയ്തതെന്ന് വെച്ച് കുറച്ച് വലിയൊരു സാധനം ആയതുകൊണ്ട് കുറച്ച് പണി. സ്റ്റാപ്ലർ നമ്മുടെ ടേപ്പാണ്. കൈപ്പ് പോയേരാ. അപ്പൊ നല്ലൊരു എന്താ പറയാ പാക്കേജും കാര്യങ്ങളൊക്കെ വന്നേക്കണം. നമുക്ക് ഇതാണ് മാറ്റി വെക്കാം. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്, ഏകദേശം സാധനം തുറന്നു വന്നിട്ടുണ്ട്. ഇതാണോ ഫ്രണ്ട് എന്ന് അറിയില്ല. അല്ല, ഫ്രണ്ട് ഇതല്ല. നമുക്ക് എന്തായാലും ഫ്രണ്ട് നോക്കാം. മോനെ ഇതാണ് എന്റെ മോനെ വേറെ ലെവല്. അപ്പൊ ഫസ്റ്റ് തന്നെ എന്താ പറയാ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് യൂസർ മാനുവൽ, ഇത് എങ്ങനെ വെക്കേണ്ടതെന്നൊക്കെ. ഇപ്പൊ എന്തായാലും നമുക്ക് ആവശ്യമുണ്ട്, എനിക്ക് അറിയില്ല ഇത് എങ്ങനെ വെക്കേണ്ടത്. അപ്പൊ ഇത് നോക്കിയിട്ട് വേണം നമുക്ക് ഇതൊന്ന് ബിൽഡ് ചെയ്യാൻ. നമുക്ക് സ്വന്തമായിട്ട് ഇനി ബിൽഡ് ചെയ്യണം കുറച്ച് കാര്യങ്ങള്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാറണ്ടിയും അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യങ്ങളായിട്ടുള്ള ഒരു പേപ്പർ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് പഠിച്ചത്. അപ്പൊ പിന്നെ വന്നേക്കണം മോനെ ഇതൊക്കെയാണ് കേസ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ബിൽഡ് ചെയ്യുന്നത് ഞാൻ ഇത് നോക്കി പഠിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പൊ നമ്മ ബിൽഡും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇതൊക്കെ നമ്മുടെ ആ ഒരു സ്റ്റാൻഡാണ്, നമ്മുടെ PC വെക്കണം, അത് മോണിറ്റർ വെക്കുന്ന സ്റ്റാൻഡാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ മാറ്റി വെച്ചേക്കാം. പിന്നെ അടുത്ത നമ്മുടെ അഡാപ്റ്റർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല അഡാപ്റ്റർ ആണ് കേട്ടോ. നല്ല എന്താ പറയാ തടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 പിന്നാണ്. 3 പിന്റെ ആ ഒരു എർത്ത് പിന്നെ നല്ല അത്യാവശ്യം നല്ല തടിയൊക്കെ ഉള്ളതാണ് ഇതും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു USB വന്നിട്ടുണ്ട്. USB പിന്നെ നമുക്ക് മൗണ്ട് ചെയ്യാനുള്ള ആ ഒരു വേറൊരു മൗണ്ട് ചെയ്യണം ആ ഒരു ഫിറ്ററും വന്നിട്ടുണ്ട്. അപ്പൊ ഇത്ര കാര്യങ്ങൾ നമുക്ക് ഇതിൽ കിട്ടിയേക്കണം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കാനുള്ള നമ്മുടെ ഡെസ്ക് ടോപ്പ് ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ അകത്താണ്. അപ്പൊ അത് നമുക്ക് എടുക്കാം. ഇതപ്പോ എനിക്ക് തോന്നുന്നത് HDMI കേബിൾ ആണ് തോന്നുന്നു. അതായിരിക്കും മിക്കവാറും HDMI കേബിൾ ആവാനാണ് സാധ്യത കണ്ടിട്ട് ആയിരിക്കണം. നമുക്ക് ഇതൊക്കെ മാറ്റി വെച്ചേക്കാം. അപ്പൊ ഇത് അവസാനമായിട്ട് നമുക്ക് തുറക്കാം. മോനെ അത്യാവശ്യം നല്ലൊരു പാക്കേജ് ആണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് ഞാൻ കസ്റ്റം PC ബിൽഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നേക്കാം. ജീക്ക് ബോക്സിൽ അവരെ വിളിച്ച് കസ്റ്റമായിട്ട് PC ബിൽഡ് ചെയ്ത് ഇന്നലെ അവർ കൊറിയർ അയച്ച് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പൊക്കാം. അത്യാവശ്യം വലിയൊരു മോണിറ്ററാണ്. എൻ്റെ കയ്യിൽ വെച്ച് ഏറ്റവും അത്യാവശ്യം നല്ല വലിയൊരു മോണിറ്ററാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അടിച്ചിട്ട് നമുക്ക് ഇതിന്റെ മോളിൽ വെച്ചൊന്നും വരാം. എൻ്റെ മോനെ പൊളിച്ച് അത്യാവശ്യം നല്ല വലിയൊരു മോണിറ്റർ ആണ്. 24 ഇഞ്ച്, ഏകദേശം എക്സ്പെക്ട് റേഷ്യോ 23.8 നമുക്ക് കിട്ടണം. അപ്പൊ അത്ര വലിയൊരു മോണിറ്റർ ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. കണ്ടത് നമുക്ക് ഇന്ന് ബിൽഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ മോണിറ്റർ ഏകദേശം ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് ഫിറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റാൻഡിലേക്ക് വെക്കാം. സ്റ്റാൻഡിൽ കൂടെ ഇരിക്കുന്നത് നമുക്ക് സൂക്ഷിച്ചാണ് വെക്കാം. നമുക്കൊരു ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം വലിയൊരു മോണിറ്ററായി മാറിയിട്ടുണ്ട്. നമുക്ക് തോന്നുന്നു ഇതിന്റെ ഓപ്ഷൻ ഒന്നും ഇല്ല. എന്തായാലും എനിക്ക് എന്തായാലും പേടിയാണ്. എന്തായാലും കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ PC ഏകദേശം സെറ്റ് ആയിട്ട് ഇവിടെ കുറച്ചൊക്കെ ഇറക്കി വെക്കാം. അപ്പൊ ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ പുതിയ ടേബിൾ വാങ്ങിക്കേണ്ട, അത്യാവശ്യം ഒരു വലിയൊരു ടേബിൾ വാങ്ങിക്കണം. കാരണം നമ്മുടെ PC ഈ ഒരു സ്ഥലത്താണ് വെക്കേണ്ടത്. അപ്പൊ എന്തായാലും ആ ഒരു ടേബിളൊക്കെ വരുന്നതായിരിക്കും പതിയ. അതായത് നമ്മൾ ഇതിൽ ജസ്റ്റ് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ഇവിടെ ഇവിടെയൊക്കെ കൊള്ളിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളിക്കാവുന്ന രീതിയിലാണ് ഇപ്പൊ ഈ മോണിറ്റർ നമ്മുടെ CPU വെക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ CPU അൺബോക്സിംഗിലേക്ക് കളിക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു മോണിറ്ററാണ് മാറ്റി വെക്കാം. നമ്മുടെ CPU
അൺബോക്സിലേക്ക് പോകാം. നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകണം നമ്മുടെ CPU-യുടെ മെയിൻ ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ അതിന്റെ അൺബോക്സിംഗ് ആണ്. അപ്പൊ ഗൈസ് ഇത് നമ്മുടെ ജീക്ക് ബോക്സിൽ തന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ജീക്ക് ബോക്സ്. അപ്പൊ നിങ്ങൾ ഗൈസ് കാണുന്നുണ്ടാവും. അവരിതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉള്ള ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. താങ്ക്സ് ഫോർ ദ ഫസ്റ്റ് വിത്ത് ലവ് ടീം ജീക്ക് ബോക്സ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇട്ടേക്കണം. ഒരു നമുക്ക് ഇതിന്റെ അൺബോക്സിംഗ് എടുക്കാം. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ കത്രിക എടുക്കാം. അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് ആണ് കേട്ടോ. കാരണം ട്രിവാൻഡ്രം തൊട്ട് നമ്മുടെ ഈ ഒരു എറണാകുളം, എൻ്റെ വീട് എറണാകുളത്താണ്. അപ്പൊ ഈ എറണാകുളം വരെ ഏകദേശം 15 മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് അത്യാവശ്യമല്ല ഒരു 5 out of 5 റേറ്റിംഗ് ആണ് എനിക്ക് നിങ്ങൾ കൊടുക്കാറില്ല. കാരണം അമ്മ അതിന് ഒരു പാക്കിംഗ് ആണ് അവർ കൊടുത്തേക്കണം. അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ട് ഈ ഒരു പാക്കിംഗ് തുറക്കാൻ തന്നെ. അത് തന്നെ ഉള്ളിൽ നല്ല രീതിക്ക് അവർ വെച്ചേക്കണം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ജീക്ക് ബോക്സിൽ നിന്ന് ഒരു സാധനം തന്നിട്ടുണ്ട്. ഇതാണ് താങ്ക് യു ഫോർ യുവർ പർച്ചേസ്. ഫസ്റ്റ് തന്നെ തന്നേക്കുന്നതാണ് അവരുടെ ഒരു കാർഡ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ബാക്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബും കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിന്റെ ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ യൂട്യൂബിന്റെ ഒക്കെ മെയിൻ ആയിട്ടുള്ള സബ്സ്ക്രൈബറാണ്. എന്ത് വീഡിയോ വരാണ്ട് ഇങ്ങനെ നോക്കി അവര് പ്രീമിയർ ഒക്കെ ഉള്ള സമയത്ത് ഒരുപാട് ഇങ്ങനെ നോക്കി എന്നിട്ട് എന്താ പറയാ അത്രയ്ക്ക് ആകാംക്ഷയാണ് അവരുടെ വീഡിയോ കാണാൻ വേണ്ടി. കുറെ വീഡിയോ കണ്ട് കുറെ ഡൗട്ടൊക്കെ ചോദിച്ച് കുറെ ഡൗട്ട് ഉണ്ടായി. PC ബിൽഡ് ചെയ്യുന്നതിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അവരോട് ചോദിച്ച് അവർ അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞ് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു PC തന്നെയാണ് അവസാനം ഞാൻ ചെയ്തു തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അറിയാലോ ഈ ലോക്ക്ഡൌണും അതുപോലെ തന്നെ ഈ ഒരു കോവിഡിന്റെ കാരണം കൊണ്ട് പിസിയുടെ വിലയല്ല നമ്മുടെ പ്രൊസസ്സറും അതുപോലെ തന്നെ ഗ്രാഫിക്സ് കാർഡിന്റെ വില നല്ല രീതിക്ക് ഹൈ ആണ്. അപ്പൊ ഞാൻ ഇതിൽ ഗ്രാഫിക്സ് കാർഡ് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഏകദേശം 11,000 രൂപ 1050 Ti എടുക്കാന്ന് വിചാരിച്ചു. 12,000 രൂപ ഞാൻ ആദ്യം വിചാരിച്ചു 1060 സൂപ്പർ എടുക്കാന്നായിരുന്നു. പക്ഷെ അതിന്റെ വില ഒരു എന്താ പറയാ 63-53 ആ ഒരു റേഞ്ചിലാണ്. 20,000-ന്റെ ഗ്രാഫിക്സ് കാർഡാണ്, GPU ആണ്. അതാണ് ഇപ്പൊ 53-43 രൂപക്ക് ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിക്കാൻ നിന്നില്ല. കാരണം നമുക്ക് പറ്റില്ല. ആ ഒരു നല്ല റേഞ്ച് ആയപ്പോ തന്നെ ഏകദേശം ഇനി ഞാൻ അതും കൂടി വാങ്ങിക്കുകയെങ്കിൽ ഏകദേശം 1 lakh PC ബിൽഡ് ആയേന. അപ്പൊ ഞാൻ അത് എന്തായാലും ഫീച്ചറിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ പ്രൈസ് ഒക്കെ ഒരു 30-28 ആ ഒരു റേഞ്ച് വരുന്ന സമയത്ത് എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഓൾറെഡി ഒരു 1050 Tiയുടെ കാർഡ്, അതായത് നമ്മൾ അറിയുന്ന നമ്മുടെ ഒരു മച്ചാനുണ്ട്. അപ്പൊ മച്ചാന്റെ കയ്യിൽ ഞാൻ ഗ്രാഫിക്സ് കാർഡിന്റെ ആ ഒരു കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിന് 1050 Ti ഇവര് 18,500 വന്നത്. അവരുടെ ഏകദേശം എനിക്കൊരു 14,500 അല്ലെങ്കിൽ 15,000 രൂപ അവർ തരും. അപ്പൊ അവരുടെ ഞാൻ ഓർഡർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10-20 ഒരു മാസം പിടിക്കുമെന്നാണ് പറഞ്ഞേക്കണത്. കാരണം അത്രയ്ക്ക് ഷോർട്ടേജ് ആണ്. 60 സൂപ്പർ വരെ അവര് ഒരു 16 എണ്ണം കൊടുത്തിട്ട് ഏകദേശം 3 എണ്ണം കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ചെറിയ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്ര 25-30 ദിവസം പിടിക്കണം. ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് നല്ലൊരു എന്താ പറയാ കുറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് ഒരു പാക്കേജ് ചെയ്തേക്കണം. നമുക്ക് എന്തായാലും എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ കാണണ്ടാവും നിങ്ങൾ ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം കഷ്ടപ്പെട്ട ഈ ഒരു മൂടി വരെ തുറക്കാൻ വേണ്ടി. നമുക്ക് എന്തായാലും നോക്കാം. ഇത് തന്നെ ഫസ്റ്റ് പൊട്ടിച്ചിട്ടില്ല. നമുക്ക് തുറക്കാം. എന്തായാലും ഇങ്ങനെ തുറക്കുന്നതാണ്. നമ്മുടെ എന്താ പറയാ PC മൊത്തത്തിൽ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു പെട്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെ നമുക്കിവിടെ 2 ബോക്സ് ഒക്കെ ഇതും കൂടി എടുത്ത് കളയട്ടെ. ഇതും ഇതിലായിട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ മൊത്തത്തിൽ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പൊ PC മാത്രമായി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഈ ഒരു കവറും കാര്യങ്ങളൊക്കെ എടുക്കണം. നമുക്ക് നോക്കാം. നമ്മുടെ ഇത് തുറക്കാൻ പോയിട്ടോ. ഇത്
ഉള്ളിൽ അവരുടെ കവറൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. ബിൽഡ് ചെയ്ത് കഴിഞ്ഞതിന്റെ കവറും അതൊക്കെ അവർ ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ നോക്കാം. നമ്മുടെ ബിൽഡ് എന്ന് പറയുന്നത് ഏകദേശം അത്യാവശ്യം വലിയൊരു എന്താ പറയാ കേസാണ്, ആൻടെക്കിന്റെ കേസാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ അവര് കുറെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ചില്ലാണ്, അതായത് നല്ല ഗ്ലാസ് ആണ് ഈ ഒരു സൈഡിൽ വെച്ചേക്കണം. അപ്പൊ ലൈറ്റ് കത്തുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റും. നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ബാക്കി എങ്ങനെയാണ് ഇതിന് പിസിയുടെ ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ അതുപോലെ തന്നെ കേസ് ഇവിടെ വന്നത്, ഇവിടെ ഒരു ഫാൻ ഉണ്ട്. അത് നമുക്ക് ഇവിടെയൊക്കെ ഫാൻ വെക്കാം. അപ്പൊ നമ്മള് ഫീച്ചറിൽ ഇവിടെയൊക്കെ ഫാൻ വെക്കുന്നതായിരിക്കും. നല്ല RGB ഫാനും കാര്യങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബാക്കി നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാട്ടോ. നല്ല ഒരു എന്താ പറയാ, ഇതിന്റെ ഉള്ളില് പോലെ അവർ അത്ര നല്ല രീതിക്ക് പാക്കിംഗ് ആണ് ചെയ്തേക്കണം. നല്ല രീതിക്ക് പാക്കിംഗ് ആണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ തന്നെ അത്രക്ക് നന്നായി എന്താ പറയാ, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി അവർ ആ ഒരു സാധനങ്ങളൊക്കെ ഉള്ളിൽ വെച്ച് നമുക്ക് ബിൽഡ് ചെയ്ത് തന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതാണ് നമ്മുടെ പ്രൊസസ്സർ, Ryzen 5 3600 ആണ്. ഞാൻ വിചാരിച്ച 3600X ആണ് ഞാൻ അവരുടെ ഓർഡറൊക്കെ പറഞ്ഞത്. പക്ഷെ എന്താ പറയാ, സ്റ്റോക്ക് ഇല്ല. ഒരു മാസത്തോളമായി ഞാൻ അവരുടെ അടുത്ത് ഈ ഒരു ഓർഡർ പറഞ്ഞിട്ട്. അപ്പൊ ഏകദേശം 3600X ഇതുവരെ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇല്ലായ്മയിലാണ് ഞാൻ ഈ ഒരു 3600 ബിൽഡ് ചെയ്തത് റൈസന്റെ. അപ്പൊ അവര് ബിൽഡൊക്കെ ചെയ്തതിന്റെ ഉള്ളിൽ എന്തിനുണ്ടോ ബിൽഡൊക്കെ ചെയ്താൽ വന്നിട്ടുണ്ട്. അപ്പൊ AMDയുടെ എന്താ പറയാ, നമ്മുടെ ഈ ഒരു കാർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാർഡും പിന്നെ ഇതിലായിരിക്കും വാറണ്ടിയും അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളില് AMDയുടെ ആ ഒരു സോക്കറ്റൊക്കെ ഉണ്ടായി, റൈസന്റെ ആ ഒരു സോക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചേക്കാം. ഇതൊക്കെ പോട്ടെ, നമുക്ക് ബാക്കിൻ്റെ ഉള്ളിലുള്ള നോക്കാം. പിന്നെ കുറെ സാധനങ്ങൾ അവരുണ്ട്. അവരെല്ലാ ബോക്സും തന്നിട്ടുണ്ട്. ഞാനത് ബോക്സൊന്നും കിട്ടില്ല. ബോക്സ് അവിടെ തന്നെ കളിയുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവരെല്ലാ ബോക്സും നമുക്ക് എന്താ പറയാ പാർസൽ ചെയ്തിട്ടുണ്ട്. പാർസൽ വെക്കുന്നതിൻ്റെ ഉള്ളിരിക്കുന്നത് അന്ന് എനിക്ക് ഒരു സ്ഥലത്ത് കുറെ പേപ്പറൊക്കെ ഉണ്ടാകും. പോട്ടെ, പിന്നെ കണ്ടില്ല, അത്രക്ക് എന്താ പറയാ പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. പാക്കിംഗ് എനിക്ക് പറയാതിരിക്കാൻ പറ്റുള്ളൂ, അത്രക്ക് ഇഷ്ടമായി ഇവരുടെ പാക്കിങ്. പോട്ടെ, പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്താ വേറെന്തോ നമ്മുടെ റാമിന്റെ കാര്യങ്ങളൊക്കെയാണ്. റാമും പിന്നെ അതുപോലെ തന്നെ SSD കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ജസ്റ്റ് നോക്കിയേക്കാം. നല്ലൊരു എന്താ പറയാ, ഈ ഉള്ളില് പോലെ അവർ അത്ര നല്ല രീതിക്ക് പാക്കിംഗ് ആണ് ചെയ്തേക്കണം. നല്ല രീതിക്ക് പാക്കിംഗ് ആണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ തന്നെ അത്രക്ക് നന്നായി എന്താ പറയാ, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി അവർ ആ ഒരു സാധനങ്ങളൊക്കെ ഉള്ളിൽ വെച്ച് നമുക്ക് ബിൽഡ് ചെയ്ത് തന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതാണ് നമ്മുടെ പ്രൊസസ്സർ, Ryzen 5 3600 ആണ്. ഞാൻ വിചാരിച്ച 3600X ആണ് ഞാൻ അവരുടെ ഓർഡറൊക്കെ പറഞ്ഞത്. പക്ഷെ എന്താ പറയാ, സ്റ്റോക്ക് ഇല്ല. ഒരു മാസത്തോളമായി ഞാൻ അവരുടെ അടുത്ത് ഈ ഒരു ഓർഡർ പറഞ്ഞിട്ട്. അപ്പൊ ഏകദേശം 3600X ഇതുവരെ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇല്ലായ്മയിലാണ് ഞാൻ ഈ ഒരു 3600 ബിൽഡ് ചെയ്തത് റൈസന്റെ. അപ്പൊ അവര് ബിൽഡൊക്കെ ചെയ്തതിന്റെ ഉള്ളിൽ എന്തിനുണ്ടോ ബിൽഡൊക്കെ ചെയ്താൽ വന്നിട്ടുണ്ട്. അപ്പൊ AMDയുടെ എന്താ പറയാ, നമ്മുടെ ഈ ഒരു കാർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാർഡും പിന്നെ ഇതിലായിരിക്കും വാറണ്ടിയും അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളില് AMDയുടെ ആ ഒരു സോക്കറ്റൊക്കെ ഉണ്ടായി, റൈസന്റെ ആ ഒരു സോക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചേക്കാം. ഇതൊക്കെ പോട്ടെ, നമുക്ക് ബാക്കിൻ്റെ ഉള്ളിലുള്ള നോക്കാം. പിന്നെ കുറെ സാധനങ്ങൾ അവരുണ്ട്. അവരെല്ലാ ബോക്സും തന്നിട്ടുണ്ട്. ഞാനത് ബോക്സൊന്നും കിട്ടില്ല. ബോക്സ് അവിടെ തന്നെ കളിയുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവരെല്ലാ ബോക്സും നമുക്ക് എന്താ പറയാ പാർസൽ ചെയ്തിട്ടുണ്ട്. പാർസൽ വെക്കുന്നതിൻ്റെ ഉള്ളിരിക്കട്ടെ. അന്ന് എനിക്ക് ഒരു സ്ഥലത്ത് കുറെ പേപ്പറൊക്കെ ഉണ്ടാകും. പോട്ടെ, പിന്നെ കണ്ടില്ല, അത്രക്ക് എന്താ പറയാ പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. പാക്കിംഗ് എനിക്ക് പറയാതിരിക്കാൻ പറ്റുള്ളൂ, അത്രക്ക് ഇഷ്ടമായി ഇവരുടെ പാക്കിങ്. ഇത് പോട്ടെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ വേറെന്തോ ഇതാ നമ്മുടെ റാമിന്റെ കാര്യങ്ങളൊക്കെയാണ്. റാമും പിന്നെ അതുപോലെ തന്നെ SSD കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ജസ്റ്റ് നോക്കിയേക്കാം. നമുക്ക് PC ബിൽഡ് ചെയ്യാൻ അറിയാൻ പാടാത്ത ഭാഗ്യം. അത്യാവശ്യം നല്ല പാടാണ് PC ബിൽഡ് ചെയ്യാനൊക്കെ. കുറച്ച് പഠിച്ചത് എളുപ്പമാണ്.
ഒരു കവറിൽ തന്നേക്കുന്നു. ഇതിന്റെ ഉള്ളിലുള്ള കുറച്ച് സാധനങ്ങൾ മദർ ബോർഡിന്റെ എന്താ പറയാ ഒരു ഹാൻഡ് ബുക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വാറന്റി കാർഡും ഒക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് മദർ ബോർഡിന്റെ ആണ്, ഇതും മദർ ബോർഡിന്റെ, രണ്ടും മദർ ബോർഡിന്റെ ഉണ്ടോ. G40 സ്റ്റീൽ ലെജൻഡ് ആണ് നമ്മുടെ മദർ ബോർഡ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു റാമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു റാം സ്റ്റിക്ക് ആണ്, 8 GB റാം സ്റ്റിക്ക്. അതായത് നമ്മുടെ ഗെയിമിക്സ് 3D30 XPG റാമാണ് 8 GB വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരെണ്ണം നമ്മുടെ എന്താ പറയാ SSD ആണ് 256 GB ഒരു M.2 SSD ആണ് നമ്മൾ എടുത്തേക്കുന്നത്. നല്ല സ്പീഡായിരിക്കും, ഹൈ സ്പീഡിൽ ബൂട്ടപ്പ് ചെയ്തായിരിക്കും. അപ്പൊ ഇത്രയാണ് ഈ ഒരു പാക്കിലുണ്ടായത്. ഈ കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ അവർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അത്യാവശ്യം XPGയുടെ ആ ഒരു എന്താ പറയാ ആ ഒരു SSD, പിന്നെ എന്താ പറയാ റാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിനെ ഓൺ ആക്കിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കാരണം ഈ ഒരു മൊത്തത്തിൽ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കാണിച്ചുള്ളൂ ഇന്ന്. അപ്പൊ എന്താ പ്രശ്നം പറ്റുന്ന വെച്ചാൽ ഇത് 3 പിൻ ആണ്. 3 പിൻ എന്ന് വെച്ചാൽ എന്താ പറയാ ഇതിന്റെ ആ ഒരു മുതണ്ടോ, എന്റെ വീട്ടിലിരിക്കുന്ന പ്ലഗിൽ ഈ സാധനം ഇല്ല, വേറെ പുറത്തൊക്കെ അതായത് ഹാളിലും അവിടെയൊക്കെയാണ് ഇതുപോലത്തെ ആ ഒരു സോക്കറ്റ് വെച്ചേക്കണം. ഉള്ളില് ഈ സോക്കറ്റ് ഇല്ല. അപ്പൊ ഈ ഒരു സോക്കറ്റിന്റെ രീതിയിലുള്ളൊരു 3 പിൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് അതിലായിരിക്കും വെക്കാൻ പറ്റണം. അപ്പൊ നമുക്കത് ഇന്ന് വാങ്ങിച്ചിട്ട് വേണം ഇത് വെക്കാൻ. പിന്നെ ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്മ നാളെ എന്തായിരിക്കും. പിന്നെ ഇതിന്റെ ഒരു വർക്കിങ്ങിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ യൂട്യൂബിലല്ല നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല റീച്ച് ആയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ മാക്സിമം ഇതിന് ഫുൾ സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ID എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായിരിക്കും. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ നാളെ ചെയ്തായിരിക്കും. നാളെ തന്നെ, അതായത് ശനിയാഴ്ച നാളെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ നാളെ കാണുന്ന ഒരു ചെറിയൊരു ഗുഡ് ബൈ വിത്ത് ഗായ്സ്.